ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചിക്കൻ ബ്രോസ്റ്റ് ഉണ്ടാക്കാം. ആദ്യം അതിനായി ബട്ടർ മിൽക്ക് തയ്യാറാക്കാം. 1/4 ഗ്ലാസ് പാലിലോട്ട് 1 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് 15 മിനിറ്റ് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കിയ ബട്ടർ മിൽക്കിലോട്ട് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 2 ടേബിൾ സ്പൂൺ വിനാഗിരി, 1 ടേബിൾ സ്പൂൺ ഗാർലിക് പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യുക. ഈ മിക്സിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ചേർത്ത് നല്ലോണം യോജിപ്പിച്ച ശേഷം ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അതിനുശേഷം ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കാനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനായി 1 കപ്പ് മൈദ, 1 മുട്ട, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ഗാർലിക് പേസ്റ്റ്, കോൺഫ്ലവർ 3 ടേബിൾ സ്പൂൺ, പിന്നെ തണുത്ത വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനി നമുക്ക് ചിക്കനിൽ കോട്ട് ചെയ്യാനുള്ള മിക്സ് തയ്യാറാക്കാം. അതിനായി മൈദ, മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന് എന്നിവ ചേർത്ത് നല്ലോണം യോജിപ്പിച്ച് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ചിക്കൻ പുറത്തെടുത്ത് ഒന്നുകൂടി നല്ലവണ്ണം യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ബാറ്ററിൽ മുക്കി നല്ലവണ്ണം മുക്കി അതിനുശേഷം നമ്മൾ കോട്ട് ചെയ്യാനുള്ള പൗഡറിൽ എല്ലാ വശവും നല്ല രീതിയിൽ നല്ല പ്രസ് ചെയ്ത് മുക്കിയെടുത്ത് ചൂടായ എണ്ണയിൽ പൊരിച്ചെടുക്കുക. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ശരിക്കും നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ചിക്കൻ്റെ അതേ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. വളരെ എളുപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാവുന്നതാണ്. കുട്ടികൾക്കും എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.